ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു സേറാസ് കിച്ചൺ. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ചൂട മീൻ ഫ്രൈ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ചൂട, നെത്തോലി, പൊടിമീൻ, അങ്ങനെ പല പേരുകളിൽ ഈ മീൻ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിനായിട്ട് കുറച്ച് നെത്തോലി മീൻ ഞാനിവിടെ കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നീട് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും, പിന്നീട് കുറച്ച് ഫിഷ് മസാലയും ഒരു മുറി നാരങ്ങാനീരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ മസാലയെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നല്ല തിളച്ച എണ്ണയിലേക്ക് ഈ മീൻ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ചതച്ചതും ഞാനിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീൻ ഇവിടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ മീൻ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് ഈ മാറ്റി വെച്ചിരിക്കുന്ന കറിവേപ്പിലയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ ചതച്ചതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മീന് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ നെത്തോലി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ കറിവേപ്പിലയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ലൊരു ഫ്ലേവർ ഈ ഫ്രൈക്ക് തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. താങ്ക് യു.